എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ബ്രഹ്മാനന്ദ ശിവയോഗിയെ പറ്റിയിട്ടാണ് നോക്കാൻ പോകുന്നത്. ബ്രഹ്മാനന്ദ ശിവയോഗി വാസ് ബോൺ ഓൺ 26 August 1852. അദ്ദേഹം ജനിച്ചത് 1852 August 26 ഡയഡ് ഓൺ 10 September 1929. 1929 September 10 അദ്ദേഹം മരണപ്പെട്ടു. ദെൻ ബർത്ത് പ്ലേസ് കൊല്ലങ്കോട്, പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോടാണ് അദ്ദേഹത്തിൻ്റെ ബർത്ത് പ്ലേസ്. ദെൻ ചൈൽഡ്ഹുഡ് നെയിം ഗോവിന്ദൻ കുട്ടി, അദ്ദേഹത്തിൻ്റെ ചൈൽഡ്ഹുഡ് നെയിം ഗോവിന്ദൻ കുട്ടി എന്നാണ്. റിയൽ നെയിം കാരാട്ട് ഗോവിന്ദമേനോൻ, റിയൽ നെയിം കാരാട്ട് ഗോവിന്ദമേനോൻ എന്നാണ് റിയൽ നെയിം. ദെൻ റിനൈസൻസ് ലീഡർ നോൺ ആസ് ദ ഗുരു ഓഫ് ഏതിസ്റ്റ്, റിനൈസൻസ് ലീഡർ നോൺ ആസ് ഗുരു ഓഫ് ഏതിസ്റ്റ് എന്നറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. റിനൈസൻസ് ലീഡർ നോൺ ആസ് ഗുരു ഓഫ് ഏതിസ്. ദെൻ സ്വാമി ഓഫ് ആലത്തൂർ എന്നറിയപ്പെടുന്നതും അദ്ദേഹമാണ്. സ്വാമി ഓഫ് ആലത്തൂർ, ദ ഫൗണ്ടർ ഓഫ് സിദ്ധാശ്രമം അറ്റ് ആലത്തൂർ ഇൻ 1893. അപ്പോൾ സിദ്ധാശ്രമം ആലത്തൂരിൽ ഫൗണ്ട് ചെയ്തത് ഇദ്ദേഹമാണ്. 1893 ദ ബുക്ക് റിട്ടൺ ബൈ ബ്രഹ്മാനന്ദ ശിവയോഗി ഇൻ 1899 ഫോർ സ്പ്രെഡിംഗ് ദ എഡ്യൂക്കേഷൻ, സ്പ്രെഡിംഗ് ദ അവയർനെസ് ഓഫ് എഡ്യൂക്കേഷൻ എമംഗ് വിമൻ. അത് ശ്രീ വിദ്യാ പോഷിണിയാണ് അദ്ദേഹം പബ്ലിഷ് ചെയ്ത ബുക്ക്, അദ്ദേഹം എഴുതിയ ബുക്ക് ബ്രഹ്മാനന്ദ ശിവയോഗി. 1899 സ്ത്രീകളുടെ എഡ്യൂക്കേഷന് വേണ്ടിയിട്ടും എഴുതിയിട്ടുള്ള ബുക്കാണ് ശ്രീ വിദ്യാ പോഷിണി. ദെൻ അദ്ദേഹത്തിൻ്റെ സാൻസ്ക്രിത് ഗുരു പത്മനാഭ ശാസ്ത്രിയാണ്. സാൻസ്ക്രിത് ഗുരു പത്മനാഭ ശാസ്ത്രി. ദെൻ ഹി ഫൗണ്ടഡ് റിലീജിയൻ, ആനന്ദമതം, ആനന്ദമതമാണ് അദ്ദേഹം ഫൗണ്ട് ചെയ്ത റിലീജിയൻ ആനന്ദമതം. ദെൻ പ്രൊപ്പൗണ്ടർ ഓഫ് ആനന്ദ ദർശനം, ആനന്ദ ദർശനത്തിൻ്റെ പ്രൊപ്പൗണ്ടർ അദ്ദേഹമായിരുന്നു. ആനന്ദ ദർശനം, പ്രൊപ്പൗണ്ടർ ഓഫ് ആനന്ദ ദർശനം. ദെൻ യോഗ സിസ്റ്റം ഓഫ് ഫിലോസഫി, അത് അഡ്വക്കേറ്റ് ചെയ്ത് ഇദ്ദേഹമാണ്. യോഗ സിസ്റ്റം ഓഫ് ഫിലോസഫി ഇദ്ദേഹത്തിൻ്റേതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വരുന്ന പ്രധാന പോയിൻ്റ് എന്ന് പറയുന്നത് മൈൻഡ് ഈസ് ദ ഗോൾ ആൻഡ് കൺട്രോൾ ഓഫ് മൈൻഡ് ഈസ് ദ സുപ്രീം അച്ചീവ്മെൻറ്റ്. ദാറ്റ് ഈസ് ദ വേർഡ്സ് ഓഫ് ബ്രഹ്മാനന്ദ. മൈൻഡ് ഈസ് ഗോൾ ആൻഡ് ദ കൺട്രോൾ ഓഫ് മൈൻഡ് ഈസ് ദ സുപ്രീം അച്ചീവ്മെൻറ്റ് എന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചാൽ ബ്രഹ്മാനന്ദയാണ്. അതോടൊപ്പം ഫൗണ്ടർ ഓഫ് ആനന്ദ മഹാസഭ, ആനന്ദ മഹാസഭ ഫൗണ്ട് ചെയ്ത ഇദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഫേമസ് ഡിസേപ്പിളാണ് വാക്ഫഡ് ആനന്ദ, ഫേമസ് ഡിസേപ്പിൾ ഓഫ് ബ്രഹ്മാനന്ദ ശിവയോഗി, ദാറ്റ് ഈസ് വാക്ഫഡ് ആനന്ദ. ദെൻ മന്ത്ലി പബ്ലിക്കേഷൻ, അദ്ദേഹത്തിൻ്റെ മന്ത്ലി പബ്ലിക്കേഷൻ ആയിരുന്നു സാരഗ്രാഹി, സാരഗ്രാഹി. ആൻഡ് ദ ഫസ്റ്റ് പോയം കോട്ടല്ലൂർ ഭഗവതി സ്തുതിയാണ് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പോയം, കോട്ടല്ലൂർ ഭഗവതി സ്തുതി. ദെൻ അദ്ദേഹത്തിൻ്റെ മേജർ വർക്ക്സിൽ പ്രധാനപ്പെട്ട അത് പറയുന്നതെന്ന് പറഞ്ഞാൽ ആനന്ദക്കുമ്മി, ജ്ഞാനക്കുമ്മി, ശിവയോഗ രഹസ്യം, സിദ്ധാനുഭൂതി എക്സെട്ര. ഇതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട വർക്കുകൾ. ഒരുപാട് ബുക്കുകളുണ്ട്, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആനന്ദക്കുമ്മി, ജ്ഞാനക്കുമ്മി, ശിവയോഗ രഹസ്യം, സിദ്ധാനുഭൂതി എന്നിവ. ഇന്ന് ഇതാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയെ പറ്റി പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ.